കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സവദാന്തിക വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുധ പദകമലം ശ്രീ ഗുരും വൈഷ്ണവാംച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം ശ്രീകൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗതാമതായ നഗരക്രമധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. അപ്പൊ എത്രാമത്തെ 55ാമത്തെ ശ്ലോകമാണ് അല്ലേ നമ്മൾ പറഞ്ഞിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. വിജ്ഞാനാത്മനി സംയോജ്യ ക്ഷേത്രജ്ഞേ പ്രവിലാപ്യതം ബ്രഹ്മണ്യാത്മാനമാധാരേ കടാംബരമിവാംബരേ എന്നുള്ള ശ്ലോകമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? തടയപ്പെട്ട ആകാശത്തിൽ നിന്നും സ്വതന്ത്രനായി അദ്ദേഹം ആത്മീയ ആകാശത്തിലേക്ക് ഉയരേണ്ടതാണ്. തടയപ്പെട്ട ആകാശം എന്ന് പറയുന്നതാണ് നമ്മളുടെ ഈ പറയുന്നത്, അതായത് ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് അതിന്റെ മേലെ 7 പാളികളായിട്ടുള്ള ഒരു ആവരണം ഉണ്ട്. അതാണ് നമ്മുടെ പഞ്ചഭൂതങ്ങൾ പറയില്ലേ. ഏതൊക്കെയാണ്? ഭൂമി, ജലം, ആകാശം, അഗ്നി, വായു എന്നുള്ള മാതിരി ഉണ്ടല്ലോ. അത് തന്നെയാണ് അവിടെ ലെയറുകളായിട്ട് വരിക. 7 ലെയറുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ ഒപ്പം അഹങ്കാരം വരും. ഓക്കെ. അപ്പൊ മിഥ്യാഹങ്കാരം നമ്മൾ പറയുന്നുണ്ടല്ലോ, അതിന്റെ ഒരു ലെയർ. അങ്ങനത്തെ ഇതൊക്കെ കടന്നിട്ട് വേണം നമ്മൾക്ക് എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആത്മീയാകാശത്തേക്ക് പോകണമെങ്കിൽ. നമ്മുടെ ഭൗതിക ലോകത്തിന്റെ മേലെ ഈ 7 നമ്മൾ ഒരു കോക്കനട്ട്, ഒരു തേങ്ങ എന്ന് പറയുമ്പോൾ അതിന്റെ ഉള്ളിൽ പുറത്തൊരു ചിരട്ട ഉണ്ടാവും അല്ലെ. ആ ചിരട്ട പൊട്ടിച്ചാലല്ലേ നമ്മൾക്ക് ഉള്ളിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്, ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് അതിന്റെ പുറത്ത് വളരെ കനത്ത പാളികൾ മാതിരിയാണുള്ളത്. അപ്പൊ ഇതിനെയൊക്കെ കടന്നിട്ട് വേണം ഇടയ്ക്ക് പോകണമെങ്കിൽ. അതിന്റെ മേലെ വിരജാ നദി എന്ന് പറഞ്ഞിട്ട് ഒരു നദിയുണ്ട്. ആ നദിയും കടന്നിട്ട് വേണം ഇടയ്ക്ക് പോകണമെങ്കിൽ ആത്മീയാകാശത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ തടയപ്പെട്ട ആകാശത്തിൽ നിന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക ലോകമാണ് കേട്ടോ. നിഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക ലോകത്തെ അടക്കി ഭരിക്കാനുള്ള ആഗ്രഹത്താലും പരമപുരുഷ ഭഗവാനുമായുള്ള നിസ്സഹരണത്താലും ജീവസത്ത മഹത്തത്വം എന്നറിയപ്പെടുന്ന ഭൗതിക ലോകത്തിന്റെ ആകെ തുകയുമായി സമ്പർക്കത്തിലാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മഹത്തത്വം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ 24 മൂലകങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതെല്ലാവർക്കും അറിയില്ലേ? ഹരേ കൃഷ്ണ. അറിയാം. അതായത് കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അതൊക്കെ. പിന്നെന്താണ്? പഞ്ചഭൂതങ്ങള്. അപ്പൊ ചേർന്നതിന് അതിന്റെ കൂടെ എന്ത് വരും? 3 പ്രകൃതി ഗുണങ്ങൾ കൂടി ചേരും അല്ലെ. അങ്ങനെയാണ് 24 മൂലകങ്ങളായിട്ട് വരുന്നത്. ബുദ്ധി, അഹങ്കാരം, പിന്നെന്താണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ളതാണ് ശരീരത്തിൽ നിന്ന് വരുന്നത്. അപ്പൊ അങ്ങനെയാണ് 24 എന്ന് വരുന്നത്. അപ്പൊ ആ മഹത്തത്വത്തിൽ നിന്നും ഭൗതിക ലോകവുമായുള്ള അവന്റെ മിഥ്യയായ താതാത്മ്യവും ഒപ്പം ഭൗതിക ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും വികസിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പരമോഷനെ മറന്നുപോയി, ഭഗവാനെ മറന്നിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലെ. നിസ്സഹരണത്താലും അതാണ് പറയുന്നത്.
സഹകരിച്ചിട്ടില്ല. ഭഗവാൻ ഇപ്പൊ നമ്മൾക്ക് തന്നെ എൻജോയ് ചെയ്യണം, ഭഗവാന് താഴെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു റെബൽ ബുദ്ധി വന്ന കാരണം കൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വന്നു. ഓക്കെ, എന്നിട്ട് ആദ്യമായിട്ടാണ് സമ്പർക്കം വന്നിട്ടുള്ളത് ഇപ്പോ മഹത്തത്വം. അതിലാണ് നമ്മുടെ 3 പ്രകൃതി ഗുണങ്ങൾ വരുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതിലേതെങ്കിലും ഒരു ഗുണത്തിലാണ്. അതിന്റെ റേഷ്യോ മാറുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ആ മഹത്തത്വത്തിൽ നിന്നും ഭൗതിക ലോകവുമായുള്ള അവന്റെ മിഥ്യയായ താതാത്മ്യം. അപ്പൊ ഈ മഹത്തത്വത്തിന്റെ ഉള്ളിൽ വരുമ്പോ എന്താ നമ്മൾ വിചാരിക്കുന്നത്? ഇതാണ് സത്യം, ഇതാണ് നമ്മളുടെ ലോകം. ഇപ്പൊ നമ്മൾക്കൊരു ജന്മം കിട്ടിയിട്ടുണ്ട്, നമ്മൾ മനുഷ്യജന്മമാണ് അല്ലെ. അപ്പൊ ഇപ്പൊ നമ്മൾക്ക് ഓരോ ഐഡന്റിറ്റി ഉണ്ട്, ഓരോ മാതാജിമാരുണ്ടാവും. ഗീതാ മാതാജി ഉണ്ടാവും, രേണുകാദേവി മാതാജി ഉണ്ടാവും, അങ്ങനെ പല മാതാജിമാരെ, കുമുദ മാതാജി ഉണ്ടാവും, അങ്ങനെ പല പേരുകളുണ്ട് അല്ലെ. അപ്പൊ ഈ പേരുകളുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രഭു വെച്ചോളൂ. അപ്പൊ ആ പേരിലാണ് നമ്മൾ നമ്മളെ വെച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ റിലേഷൻ, എന്റെ ഹസ്ബൻഡ്, എന്റെ അമ്മ, എന്റെ അച്ഛൻ, എല്ലാം ഞാൻ എന്ന് നമ്മൾ കരുതുന്നത് എന്താണ്? ഈ ശരീരത്തിനെയാണ്, ആ ശരീരവുമായിട്ടുള്ള ബന്ധത്തിനെയാണ്. അപ്പൊ അത് ശരിയാണ്, ഇതാണ് ശരി എന്ന് നമ്മൾക്ക് തോന്നുന്നു എന്നാണ് പറയുന്നത്. മിഥ്യയായ താതാത്മ്യം കണ്ടോ. എന്നാൽ അത് ശരിയല്ല. നമ്മൾ ശരിക്കും ഒരു നാടകത്തിലെ ക്യാരക്ടർമാരെയാണ്. ഈ ഒരു റോള് കഴിഞ്ഞാൽ പിന്നെ എന്താണ് അടുത്ത റോൾ ഏതാ നമ്മൾക്ക് കിട്ടാൻ പോണേ നമ്മൾക്ക് അറിയോ? ഹരേ കൃഷ്ണ. ഇല്ല. ഇല്ല, നമ്മൾ ഏത് ശരീരത്തിൽ പോണേ നമ്മൾക്ക് അറിയില്ല, ആരുടെ ഇടയിലാണ് പോയി ഇരിക്കാൻ പോണേ നമ്മൾക്ക് അറിയില്ല അല്ലെ. അപ്പൊ അതാണ് നമ്മളുടെ ലൈഫ്. അപ്പൊ ഇതിനെ നിരന്തരം നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഒരു നാടകത്തില് ഇപ്പൊ ഒരു ആക്ടർ, ഇപ്പൊ നമ്മൾ നോക്കുക, ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അവർ ഒരു സിനിമയിൽ ഏതോ ഒരു ക്യാരക്ടർ ആയിട്ടുണ്ടാവും, അടുത്ത സിനിമയിൽ എൻ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിട്ടും അയാൾ അഭിനയിക്കുന്നുണ്ടായിരിക്കുക അല്ലെ. പക്ഷെ അയാളും ഈ ക്യാരക്ടേഴ്സ് തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഇല്ല. ഇല്ല, അയാൾ വേറെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവ് വേറെയാണ്. നമ്മൾ വേറെ വേറെ വേഷങ്ങൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ചുറ്റുമുള്ള ഇതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നമ്മൾ അതാണെന്ന് നമ്മൾ അങ്ങോട്ട് വിചാരിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഒപ്പം ഭൗതിക ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും വികസിക്കുന്നു. ഇവയെല്ലാം ജീവസത്തയുടെ പരിശുദ്ധ ആത്മീയ വ്യക്തിത്വത്തെ ആച്ഛാദനം ചെയ്യുന്നു. യോഗ പ്രക്രിയയാൽ എപ്പോൾ ഒരുവൻ തന്റെ ശുദ്ധ വ്യക്തിത്വത്തെ ആത്മസാക്ഷാത്കാരത്തിലൂടെ ഗ്രഹിക്കുന്നുവോ അപ്പോൾ 5 സ്ഥൂല ഘടകങ്ങളെയും സൂക്ഷ്മ ഘടകങ്ങളായ മനോബുദ്ധികളെയും വീണ്ടും മഹത്തത്വവുമായി സംയോജിപ്പിച്ച് അവന്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് മടങ്ങണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾക്ക് മനുഷ്യജന്മമാണ് കിട്ടിയിട്ടുള്ളത് അല്ലെ. മനുഷ്യജന്മത്തിൽ നിന്ന് കിട്ടിയ എന്റെ പ്രയോജനം എന്താണ്? നമ്മൾക്ക് നാമസങ്കീർത്തനം ചെയ്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എവിടേക്ക് പോവാം? ആത്മീയധാമത്തിലേക്ക് പോവാം. നമ്മുടെ പാപങ്ങളില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് ചെയ്യാം അകർമ്മമായിട്ട്. അകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? പുണ്യങ്ങളോ പാപങ്ങളോ ഇല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തി. അത് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? സ്വയിച്ഛയില്ലാണ്ട്, അതായത് സ്വന്തം താല്പര്യങ്ങൾക്കല്ലാതെ, എനിക്ക് വേണ്ടി എന്നുള്ള ലെവലിലല്ലാതെ എന്റെ കർത്തവ്യമാണ് എന്നുള്ള രീതിയിൽ ഓരോ കടമയും ചെയ്യണം. അത് ആർക്ക് വേണ്ടി സമർപ്പിക്കണം? ആർക്ക് വേണ്ടിയാണ് സമർപ്പിക്കേണ്ടത്? ഭഗവാന് വേണ്ടി സമർപ്പിക്കണം അല്ലെ. ആ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യുമ്പോൾ നമ്മൾക്ക് പുണ്യങ്ങളും പാപങ്ങളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതാണ് ഇവിടെ പറയുന്നത്. യോഗ പ്രക്രിയ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ടുള്ള കണക്ഷനാണ്. യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യോഗ പ്രക്രിയയാൽ എന്ത് ചെയ്യണം? നമ്മുടെ യോഗ പ്രക്രിയ എന്ന് പറയുന്നത് എന്താണ്? നാമസങ്കീർത്തനവും ഭക്തിയുത സേവനങ്ങളുമാണ് ഈ കലിയുഗത്തിൽ അല്ലെ. അപ്പോൾ എപ്പോൾ ഒരുവൻ തന്റെ ശുദ്ധ വ്യക്തിത്വത്തെ ആത്മസാക്ഷാത്കാരത്തിലൂടെ, അപ്പൊ അങ്ങനെ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മുടെ മനസ്സെല്ലാം പരിശുദ്ധമാകുമ്പോൾ, ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പോ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാവും. നമ്മുടെ യഥാർത്ഥ സ്ഥാനം ഇതല്ല. നമ്മൾക്ക് എവിടെ പോകണം? നമ്മൾ അഭിനയിക്കുക മാത്രമാണ്. നമ്മുടെ യഥാർത്ഥ സ്ഥാനം എവിടെയാണ്? ഭഗവാന്റെ ലോകത്താണ് അല്ലെ. അത് മനസ്സിലാവും. അപ്പോ അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? 5 സ്ഥൂല ഘടകങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്? പഞ്ചഭൂതങ്ങളാണ്. ഭൂമി, രാപ്പോ, അനലോ, വായു. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഇതാണ് ഈ 5 സ്ഥൂല ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഈ സൂക്ഷ്മ ശരീരവുമായിട്ട് ബന്ധപ്പെടുന്നത് എന്താണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം അല്ലെ. ഇതെല്ലാത്തിനെയും വീണ്ടും എന്താ ചെയ്യുന്നത്? മഹാതത്വമായിട്ട് യോജിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് പിന്നെ ഇവിടെ വരേണ്ട ആവശ്യമില്ല. നമ്മൾ എവിടേക്ക് പോകണം? തിരിച്ച് നമ്മുടെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അംശമായിട്ടുള്ള ഈ 3 പ്രകൃതി ഗുണങ്ങൾ ബാധിക്കാത്ത നമ്മുടെ ശാശ്വതമായിട്ടുള്ള ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലാവുണ്ടോ? അവന്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് മടങ്ങണം. ഇതാണ് നമ്മുടെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത്. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉള്ള ആ ഒരു സ്വരൂപമാണ്. അപ്രകാരം മഹത്തത്വത്തിന്റെ മുഷ്ടിബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനായ ശേഷം അവൻ പരമാത്മഭാവത്തിൽ വിലയം പ്രാപിക്കണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഗുണപരമായി താൻ പരമാത്മാവിൽ നിന്നും അഭിന്നനാണെന്ന് ഉണർന്ന്
അപ്രകാരം തന്റെ പരിശുദ്ധ വ്യക്തിത്വമായി സംയോജിപ്പിച്ച ബുദ്ധിയാൽ ഭൗതിക ആകാശത്തെ മറികടക്കുകയും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലെയർ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈ പഞ്ചഭൂതങ്ങളും നമ്മുടെ സൂക്ഷ്മ ഇതുമാണ്. അവിടെ പറഞ്ഞല്ലോ മനസ്സും അഹങ്കാരവും എന്ന് പറഞ്ഞില്ലേ? ഇതാണ് ഓരോ ലെയറുകൾ. ഓരോ നമ്മുടെ ആത്മാവ് ഇതിനെയൊക്കെ ഭേദിച്ച് ഭേദിച്ച് മേലെ മേലെ പോണം. ഓരോ ലെയറും കഴിഞ്ഞ് ഏറ്റവും അവസാനം എത്തി അത് ഈ ഭൗതിക ലോകത്തിന്റെ അവസാനത്തെ ലെയറിലാണ് ജലം എന്നുള്ള ആ ഒരു ലെവലിലേക്കാണ് ഏറ്റവും അവസാനം വരുന്നത്. അപ്പോഴാണ് നമ്മുടെ അവസാനമായിട്ടുള്ള ശബ്ദം കൂടി നമ്മളെ വിട്ടു, ശബ്ദത്തിനോടുള്ള അറ്റാച്ച്മെന്റ്. നമ്മൾക്ക് എല്ലാത്തിനോടും അറ്റാച്ച്മെന്റ് ഉണ്ട്, കാഴ്ച, കേൾവി എല്ലാം. ഏറ്റവും ആദ്യം നമ്മളിലേക്ക് വരുന്നതും ഏറ്റവും അവസാനം നമ്മളെ വിട്ടുപോകുന്നതും ശബ്ദമാണ്. ആ ശബ്ദത്തിനോടുള്ള അറ്റാച്ച്മെന്റ് അതും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത് ഭൗതിക ആകാശത്തെ മറികടക്കുക എന്ന് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ, എന്നിട്ട് അവിടെ അതിന് മേലെ എന്താ ഉള്ളത്? ആത്മീയ ആകാശമാണ്. അവിടെ എന്താ ഉള്ളത്? വൈകുണ്ഠ ലോകങ്ങളും ഗോലോക വൃന്ദാവനവുമാണ് ഉള്ളത്. രണ്ടാണെങ്കിലും നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട. ആത്മീയ വ്യക്തിത്വത്തിന്റെ പരിപൂർണമായ വികാസമാണിത്. വിതുരരുടെയും ഭഗവാന്റെയും കൃപയാൽ ധൃതരാഷ്ട്രർ ആ അവസ്ഥയെ പ്രാപിച്ചു. അപ്പൊ എന്താണ്? ഭഗവാന്റെ വിതുരരെയും കൃപ കൊണ്ട് ധൃതരാഷ്ട്രക്ക് ആ അവസ്ഥ കിട്ടി എന്നാണ് പറയുന്നത്. ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണ്ടാത്ത മാതിരി. വിതുരരുമായുള്ള വ്യക്തിപരമായ സമ്പർക്കത്തിന്റെ രൂപത്തിൽ ധൃതരാഷ്ട്രർ ഭഗവത് കൃപയ്ക്ക് പാത്രമായി എന്ന് മാത്രമല്ല, വിതുരരുടെ നിർദ്ദേശങ്ങളെ അദ്ദേഹം യഥാർത്ഥത്തിൽ പരിശീലിച്ചപ്പോൾ പരമമായ പരിപൂർണാവസ്ഥയെ പ്രാപ്തമാക്കാൻ ഭഗവാൻ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ എങ്ങനത്തെ ആളാണ്? ഭക്തവത്സലനാണ് അല്ലെ? ശുദ്ധഭക്തന് ഇഷ്ടമുള്ളതെല്ലാം ഭഗവാൻ ചെയ്തു കൊടുക്കും. ഇവിടെ ആരാണ് ശുദ്ധഭക്തനായിട്ട് വന്നത്? അല്ലേ? അപ്പൊ ആ ശുദ്ധഭക്തന്റെ സമ്പർക്കം കിട്ടിയത് കൊണ്ടാണ് ധൃതരാഷ്ട്രർക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്? ഭഗവാനെ ധ്യാനിക്കാൻ പറ്റിയത്. അത്രയും ഉറച്ചിരുന്നു കൊണ്ട് ഭഗവാനെ ധ്യാനിക്കാൻ പറ്റിയത് വിതുരര് ആ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ശുദ്ധഭക്തന്മാരുടെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾക്കും ആ ഒരു ഭഗവത് ചിന്ത നമ്മളുടെ മനസ്സിൽ വരും. ഭക്തി ലതാ ബീജ് അല്ലെ? എന്താ പറയാ? ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോനെ ഗുരു കൃഷ്ണ കൃപേപ്പായ് ഭക്തി ലതാ ബീജ് എന്നാണ് പറയുന്നത്. കോനോ ഭാഗ്യവാൻ എന്നാണ്. ഏതോ ഒരു ഭാഗ്യവാൻ, ഏതോ ഒരാൾക്ക്, ഭാഗ്യമുള്ള ഒരാൾക്ക് എന്താണ് ഈ ബ്രഹ്മാണ്ഡ ലോകങ്ങളില് ഒരു കോർണറിൽ ഇരിക്കുന്ന, ഒരു മൂലയിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഭാഗ്യം ചെയ്ത ഒരാൾക്ക് ഗുരുവിന്റെയും ഭഗവാന്റെയും കൃപ കൊണ്ട് എന്ത് കിട്ടും? ഭക്തിലതാ ബീജ്, ഭക്തി കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തി കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ നമ്മൾക്ക് ഇവിടെ വന്നിരിക്കാനുള്ള ഒരു കൃപ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്കും ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ് മനസ്സിലാക്കണം. അപ്പൊ കിട്ടിക്കഴിഞ്ഞ സാധനം ഇത്രയും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമല്ല നമ്മൾക്ക് ഇപ്പൊ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് എന്ത് വേണം? അതിനെ നിലനിർത്തി കൊണ്ടുപോകണം അല്ലേ? അതാണ്. നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ വലിച്ചെറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് എന്തോ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടാത്ത ഒരു സാധനം. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? മെയിൻറ്റെയിൻ ചെയ്യണം, നിലനിർത്തണം എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ ഭൗതിക ആകാശത്തിലെ ഒരു ലോകത്തിലും ജീവിക്കുന്നില്ല. ഭൗതിക ഘടകങ്ങളുമായുള്ള സമ്പർക്കവും അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നില്ല. ഭഗവാനുമായുള്ള അനന്യമായ താല്പര്യത്തിന്റെ ആത്മീയ തരംഗത്താൽ പൂരിതമാകയാൽ അദ്ദേഹത്തിന് ഭൗതിക ശരീരം എന്നൊന്ന് നിലനിൽക്കുന്നില്ല. അപ്രകാരം അദ്ദേഹം മഹത്തത്വം എന്ന ആകത്തുകയുടെ സർവ്വവിധ മാലിന്യങ്ങളിൽ നിന്നും ശാശ്വതമായി സ്വതന്ത്രനാകുന്നു. അദ്ദേഹം എപ്പോഴും ആത്മീയാകാശത്തിലാകുന്നു. തന്റെ ഭക്തിത സേവനത്തിന്റെ പ്രഭാവത്താൽ 7 വിധ ഭൗതിക ആവരണങ്ങളെ അതിക്രമിക്കുകയാൽ അത് പ്രാപ്തമാകും. അത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ 7 വിധത്തിലെ ഭൗതിക ആവരണങ്ങളുണ്ട് ഈ ഇതിന്റെ. അത് കടന്നാലാണ് നമുക്ക് എവിടേക്ക് എത്താൻ പറ്റുള്ളൂ? ആത്മീയ ആകാശത്തിൽ എത്താൻ പറ്റുള്ളൂ. ബദ്ധാത്മാക്കൾ ഈ ആവരണങ്ങൾക്കുള്ളിലും അതേസമയം മുക്താത്മാക്കൾ ഈ ആവരണത്തിനപ്പുറവും അതിവിദൂരതയിലുമാണ്. അപ്പൊ 2 തരത്തിലുള്ള ആത്മാക്കളാണുള്ളത്. എന്താണ്? നിത്യബദ്ധ, നിത്യസിദ്ധ എന്ന് പറയും. നിത്യസിദ്ധ എന്ന് പറയുന്നതാണ് മുക്താത്മാക്കള്. അവര് ആത്മീയ ലോകത്തുള്ളവരാണ്. അവരെപ്പോഴും സന്തോഷവാന്മാരാണ്. അവര് ഏത് രീതിയിലാണ് ഇരിക്കുന്നത്? ആത്മാവിന്റെ സ്വരൂപത്തിലാണുള്ളത്. നമ്മളോ മഹത്തത്വത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് 3 പ്രകൃതി ഗുണങ്ങൾ നമ്മൾക്കുള്ളത്. പക്ഷേ ഇവിടെ എന്താ പറയുന്നത്? ശുദ്ധഭക്തി കൊണ്ട് നമ്മൾക്ക് അവിടെ പോവാൻ തന്നെ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ അവസ്ഥ നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് മഹത്തത്വം എന്ന ആകത്തുകയുടെ സർവ്വവിധ മാലിന്യങ്ങളും ശാശ്വതമായി സ്വതന്ത്രനാകുന്നു. അപ്പൊ അദ്ദേഹം എപ്പോഴും ഇപ്പം അവിടേക്ക് പോയിട്ടില്ലെങ്കിൽ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ അവസ്ഥ നമ്മൾക്ക് പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ആത്മീയ ലോകത്ത് പോയി കഴിഞ്ഞാൽ എന്ത് സന്തോഷമാണ് ലഭിക്കുന്നത്? ശുദ്ധഭക്തന്മാർക്ക് അത് ഇവിടെ തന്നെയും കിട്ടും. കാരണം എന്താണ്? അവരെപ്പോഴും ഭഗവാനിൽ മുഴുകിയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തരാണ്. അതുകൊണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 56.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വസ്തമായ ഗുണോദർക്കോ ഓം നമോ മനസ്സിലായോ? നിവർത്തിതാഖിലാഹാര ആസ്തേ താണൂരിവാചലഃ തസ്യാന്തരായോ മൈവാഭുഃ സന്യസ്താഖില കർമ്മണഃ ഹരേ കൃഷ്ണ. സ്വസ്ഥ നശിപ്പിക്കപ്പെടുകയാൽ മായാഗുണ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ, ഉദർക്കഹ പരിണത ഫലങ്ങൾ, നിരുദ്ധ നിരോധിക്കപ്പെട്ട്, കരണ ആശയക ഇന്ദ്രിയങ്ങളും മനസ്സും, നിവർത്തിത നിലച്ചു, അഖില എല്ലാം, ആഹാര ഇന്ദ്രിയങ്ങൾക്കായുള്ള ആഹാരം, ആസ്തേ ആസനസ്ഥനാകുന്നു, സ്ഥാണുഹു സ്ഥാവരമായ, ഇവ പോലെ, അചലക അചലമായി, തസ്യ അദ്ദേഹത്തിന്റെ, അന്തരായക തടസ്സങ്ങൾ, മാ ഏവ ഒരിക്കലും അതുപോലെയല്ല, അബുഹു ഭവിക്കുക, സന്യസ്ത പരിത്യജിച്ചു, അഖില എല്ലാവിധ, കർമ്മണഹ ഭൗതിക കർത്തവ്യങ്ങൾ, വിവർത്തനം. ചില പ്രപാദിക്ക് ബാഹ്യമായി പോലും എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും അദ്ദേഹം നിരോധിക്കുകയും ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഇന്ദ്രിയങ്ങളുടെ പരസ്പര വ്യവഹാരങ്ങളാൽ ബാധിക്കപ്പെടാതിരിക്കുകയും വേണം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും നിരോധിക്കണം. അതാണ് അഷ്ടാംഗ യോഗയിൽ അതാണ് ആദ്യം ചെയ്യുക, അല്ലെ? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിക്കുകയാണ്. എന്നിട്ടോ ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഇന്ദ്രിയങ്ങളുടെ, അതായത് നമ്മളെ എങ്ങനെയാണ് ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടത്, എങ്ങനെയാണ് നമ്മൾക്ക് ആഗ്രഹങ്ങൾ വരുന്നത്? ഹരേ കൃഷ്ണ. എങ്ങനെയാ ആഗ്രഹങ്ങൾ വരുന്നേ? നമ്മുടെ കണ്ണുകൾ ആഗ്രഹം വരുന്നേ രജോ ഗുണവുമായിട്ട് ബന്ധപ്പെട്ട് രജോ ഗുണം തമോ ഗുണൊക്കെയാണ്. സത്വഗുണത്തിൽ വരും ആഗ്രഹങ്ങൾ, നല്ല ആഗ്രഹങ്ങളായിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതിൽ ത്രൂ ആണ് നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നത്? നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ അതിനോടൊരു ആഗ്രഹം. ആഗ്രഹം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ത്രൂ ആണ് നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നത്, അല്ലേ? അതെ. കാരണം എന്തെങ്കിലും കാണുന്നു, അല്ലെങ്കിൽ കേൾക്കുന്നു, അല്ലെങ്കിൽ രുചിക്കുന്നു, അങ്ങനെയല്ലേ നമുക്ക് ആഗ്രഹം വരുന്നത്. അതാണ് പറയുന്നത്. അപ്പൊ പക്ഷേ നമ്മൾക്ക് എന്തെങ്കിലും കാണുമ്പോ നമ്മുടെ ഉള്ളിൽ വരണം, ഇത് നമ്മൾക്ക് വേണ്ടതല്ല എന്നുള്ളൊരു തോന്നൽ ഉള്ളിൽ വന്നാലോ പിന്നെ നമ്മൾ ആഗ്രഹിക്കില്ല. വേണ്ട, നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി പോവില്ല, അല്ലെ? അങ്ങനെ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ പരസ്പര വ്യവഹാരങ്ങളാൽ ബാധിക്കപ്പെടാതിരിക്കണം. മനസ്സിലായോ? എല്ലാ ഭൗതിക കർത്തവ്യങ്ങളെയും പരിത്യജിച്ച ശേഷം അദ്ദേഹം തന്റെ മാർഗങ്ങളിലെ എല്ലാ പ്രതിബന്ധങ്ങൾക്കും അപ്പുറം അചഞ്ചലമായി നിലകൊള്ളണം. ഇപ്പൊ നമ്മൾ കാട്ടിൽ പോയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഒരു പേടി വരാം, എന്തെങ്കിലും വന്യമൃഗങ്ങൾ വന്നാലോ. വന്നിട്ട് പോട്ടെ, മരണമാണ് എനിക്കുള്ളത്, ഞാനത് ഉറച്ചു കഴിഞ്ഞു എന്നുള്ള അത്രയും അചഞ്ചലമായ ഒരു മനസ്സ് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ചില പ്രപാദിക്ക് യോഗപ്രക്രിയയാൽ സർവ്വവിധ ഭൗതിക പ്രതികരണങ്ങളെയും നിഷേധിക്കുന്ന അവസ്ഥയെ ധൃതരാഷ്ട്രർ പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ ഈ അവസ്ഥയിലേക്ക് ധൃതരാഷ്ട്രർ എത്തി എന്നാണ് പറയുന്നത്. ഭൗതിക വിഷയങ്ങളെ ആസ്വദിക്കാനുള്ള അക്ഷീണമായ ആഗ്രഹങ്ങളിലേക്ക് ഭൗതിക പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം തന്റെ ഇരയെ വലിച്ചടിപ്പിക്കുന്നു. എന്താണ് എന്തെങ്കിലും, അതാണ് ഒരു ഇപ്പൊ നമ്മള് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെ? ആ ഒരു ഈയാമ്പാറ്റ ലൈറ്റ് കാണുമ്പോ അതിൽ വന്ന് വീഴുന്നു. അതുപോലെ തന്നെ എന്താണ്, മാന് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശബ്ദം കൊണ്ടാണ് ആകർഷിക്കുന്നത്. ആ ഒരു സോഫ്റ്റ് മ്യൂസിക് മാറി എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ശബ്ദം കേട്ടെടുത്തേക്ക് അത് ഓടി വരും. മാന് ആ ശബ്ദത്തിനോട് ഭയങ്കര ആകർഷണമാണ്. അതുപോലെ പാമ്പിനെ പാമ്പാട്ടികൾ ഇങ്ങനെ ഊതി വിളിക്കില്ലേ, അതുമാതിരി. അതുപോലെ തന്നെ ആനയെ എങ്ങനെയാണ് പിടിയാണി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിടിക്കുന്നത്, അല്ലെ? അതുപോലെ വണ്ടോ ആ താമരപ്പൂവിന്റെ ഉള്ളിലത്തെ ഗന്ധത്തിൽ ആകർഷണമായിട്ട് വന്നു കഴിഞ്ഞിട്ട് അത് കൂമ്പുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് ചത്തുപോവുകയാണ് ചെയ്യുന്നത്, അല്ലെ? അതാണ് പറയുന്നത്. അപ്പൊ ഭൗതിക വിഷയങ്ങളെ ആസ്വദിക്കാനുള്ള അക്ഷീണമായ ആഗ്രഹങ്ങളിലേക്ക് ഭൗതിക പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം തന്റെ ഇരയെ വലിച്ചടിപ്പിക്കുന്നു. എന്നാൽ അത്തരം മിഥ്യാസുഖാസ്വാദനത്തിൽ നിന്നും രക്ഷ നേടാൻ യോഗ പ്രക്രിയ മുഖേന ഒരുവനെ സാധിക്കുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം എങ്ങനെയാണ് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റുക? യോഗ പ്രക്രിയ. യോഗം എന്ന് പറഞ്ഞാൽ ഇവിടെ അഷ്ടാംഗ യോഗയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം ഇന്ദ്രിയങ്ങളെയും വലിച്ച ഉള്ളിൽ പോയിരിക്കുക. പക്ഷെ കലിയുഗത്തിൽ നമ്മൾക്ക് എന്താണ്, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് ആഹാരങ്ങൾ കുറഞ്ഞു വരും എന്നാണ് പറയുന്നത്. ആത്മാർത്ഥമായിട്ട്
അത് ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 4 റൗണ്ട് നമ്മൾ ജപിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിന് സമാധാനം കിട്ടും, ഓവറായിട്ടുള്ള ആഗ്രഹങ്ങളിൽ കുറവ് വരും എന്നാണ് പറയുന്നത്. തീർച്ചയായും 16 റൗണ്ട് ജപിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ വ്യത്യാസം അറിയും. അതിനു മുമ്പ് നമ്മൾ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഓരോ ഇന്ദ്രിയങ്ങളും അതിൻ്റെതായ ആഹാരം അന്വേഷിക്കുന്നതിൽ സദാ നിരതമായിരിക്കുന്നു. അപ്രകാരം ബദ്ധാത്മാവ് നാനാവശത്തു നിന്നും ആക്രമിക്കപ്പെടുകയും ഏതെങ്കിലും ഒരു അനുഷ്ഠാനത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള യാതൊരു അവസരവും ഇല്ലാതെ പോവുകയും ചെയ്യുന്നു. കൊട്ടാരത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പരിശ്രമിച്ച വലിയച്ഛനെ ശല്യപ്പെടുത്തരുതെന്ന് നാരദർ യുധിഷ്ഠിര മഹാരാജാവിനെ ഉപദേശിച്ചു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന് മനസ്സിലായില്ല ഇന്ന സ്ഥലത്താണ് ഉള്ളതെന്ന്. അപ്പൊ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നാരദരാണ് വന്നിട്ട് പറയുന്നത് എന്തെന്ന്, വേണ്ട, അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അദ്ദേഹം ഇപ്പോൾ ഭൗതികമായ എല്ലാ വിഷയങ്ങളുടെയും ആകർഷണത്തിന് അതീതനാണ്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അവയുടേതായ വിഭിന്ന പ്രവർത്തന രീതികളുണ്ട്. എന്നാൽ ഭൗതിക ഗുണങ്ങൾക്ക് ഉപരിയായി നിരപേക്ഷമായ ഒരു ആത്മീയ ഗുണമുണ്ട്, നിർഗുണ, എന്നാൽ പ്രത്യാഘാതങ്ങളില്ലാത്തത് എന്ന് അർത്ഥമാകുന്നു. ആ ലെവലിലേക്ക് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് നമ്മൾക്ക് ഏതിനും ആഗ്രഹമില്ലാത്ത അവസ്ഥയിൽ എത്തുന്ന ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, സമാധി ലെവൽ എന്ന് പറയുന്നത്, അതിനാണ് നിർഗുണ എന്ന് പറയുന്നത്. അവർക്ക് ഏതിനോടും അറ്റാച്ച്മെന്റ് ഇല്ല, ഏതിനോട് വെറുപ്പുമില്ല. അറ്റാച്ച്മെന്റ് ഇല്ല എന്നല്ല, വെറുപ്പുമില്ല, അതും നമ്മൾ മനസ്സിലാക്കണം. ഒരു വികാരം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഗുണമാണ് നിർഗുണ എന്ന് പറയുന്നത്. അപ്പൊ നിർഗുണ എന്ന് പറഞ്ഞ ഗുണങ്ങൾ ഇല്ല എന്നല്ല, ഏത് ഗുണങ്ങളോടും അറ്റാച്ച്മെന്റ് ഇല്ല എന്നുള്ളതാണ് കേട്ടോ. അതാണ് മനസ്സിലാക്കേണ്ടത്. ആത്മീയ ഗുണവും അതിന്റെ ഫലവും അനന്യമാണ്. ആകയാൽ ആത്മീയ ഗുണത്തെ അതിന്റെ ഭൗതിക പ്രതിരൂപത്തിൽ നിന്നും വേർതിരിച്ചറിയുവാൻ നിർഗുണ എന്ന പദം ഉപയോഗിക്കുന്നു. ഭൗതിക ഗുണങ്ങളുടെ പൂർണ്ണമായ നിരോധനത്തിനു ശേഷം ഒരുവന് ആത്മീയ മണ്ഡലത്തിലേക്ക് പ്രവേശനം അനുവദിക്കപ്പെടുന്നു. അപ്രകാരം ആത്മീയ ഗുണത്താൽ പ്രേരിതമായ പ്രവൃത്തിയെ ഭക്തി അഥവാ ഭക്തിയുടെ സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. ആകയാൽ ഭക്തി എന്നത് നിരപേക്ഷനായ പരമപുരുഷനുമായുള്ള പ്രത്യക്ഷ സമ്പർക്കത്താൽ പ്രാപ്തമാകുന്ന നിർഗുണമായ നിലയാകുന്നു. അതായത് യഥാർത്ഥത്തിൽ ഒരു ശുദ്ധ ഭക്തി എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ 3 ഗുണങ്ങളും നമ്മളെ ബാധിക്കുന്നില്ല. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ ഗുണങ്ങൾ നമ്മൾക്ക് ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾക്ക് ഏതിനോടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനെയും ഒരുപോലെ വിരക്തിയോടുകൂടി കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ എത്ര ഭംഗിയുള്ള ഒരു മുമ്പിൽ വന്നു കഴിഞ്ഞാലും ഓക്കെ, അതല്ല ഏറ്റവും വിരൂപമായിട്ടുള്ള ഒന്ന് മുമ്പിൽ വന്നു കഴിഞ്ഞാലും അതിനെയും അതേപോലെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അത് അയ്യേ അങ്ങനത്തെ ആ ഒരു വികാരങ്ങളില്ല, അല്ലെങ്കിൽ ഓഹോ എന്നുള്ള വികാരങ്ങളും ഇല്ല. അത് രണ്ടിനും അല്ലാത്ത വിധത്തിൽ ബാലൻസ്ഡ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നിർഗുണമായ നില എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മൾ പ്രാപ്തമാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അങ്ങനെ പ്രാപ്തമായാൽ മാത്രമാണ് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. ഹരേ കൃഷ്ണ. സമയത്തെ നോക്കട്ടെ കേട്ടോ. ഇനി അടുത്തൊരു ശ്ലോകം കൂടി എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സവ അത്യതനാഥ് രാജൻ ചൊല്ലിക്കോളും. പരത പഞ്ചമേഹനി കളേവരം ഹാസ്യതി സ്വം കച്ചഭസ്മീ ഭവിഷ്യതി. ഹരേ കൃഷ്ണ. സഹ അദ്ദേഹം വാ മിക്കവാറും അദ്യ ഇന്ന് തനാത് നിന്നും രാജൻ ഹേ രാജാവേ പരതഃ ഭാവിയിൽ പഞ്ചമേ അഞ്ചാമത്തെ അഹനി ദിവസം അല്ലെ കളേവരം ശരീരം ഹാസ്യതി ഉപേക്ഷിക്കും സ്വം അദ്ദേഹത്തിന്റെ സ്വന്തം തത് അത് ഭസ്മി ഭസ്മം ഭവിഷ്യതി ആയിത്തീരും. ഹരേ കൃഷ്ണ. കുറച്ച് കട്ടായിട്ടുണ്ട് കേട്ടോ. അല്ലേ വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ്. അല്ലയോ രാജാവേ, മിക്കവാറും ഇന്നേക്ക് 5-ാം ദിവസം അദ്ദേഹം ദേഹം ഉപേക്ഷിക്കും. അനന്തരം അദ്ദേഹത്തിന്റെ രാജ്യം ശരീരം ഭസ്മമായി തീരും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ് നാരദർ യുധിഷ്ഠിർക്ക്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്, ഇന്ന് 5-ാം ദിവസം ആകുമ്പോഴേക്കും എന്താണ്, അദ്ദേഹം ദേഹം ഉപേക്ഷിക്കും. പിന്നെന്താണ്, ശരീരം ഭസ്മമായി തീരും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ അതിലും മനസ്സിലാവണേ, അദ്ദേഹത്തിന്റെ ശരീരം ഭസ്മമായി തീരും, ഭസ്മമാക്കുകയല്ല. നമ്മളൊക്കെ എന്താ ചെയ്യുക, ബോഡി കത്തിക്കുകയാണ് ചെയ്യുക അല്ലെ, നമ്മുടെ ഭസ്മമാക്കുക ചെയ്യുക, തീ വെച്ച് കൊള്ളികളൊക്കെ വെച്ച്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ആ യോഗസിദ്ധിയുടെ പ്രഭാവം കൊണ്ട് ആത്മാവ് ആ ശരീരം വിട്ട ഉടനെ തന്നെ സ്വയം അത് കത്തി ഭസ്മാവും എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. നാരദമുനിയുടെ പ്രവചനം മഹാരാജാവ് യുധിഷ്ഠിരനെ അദ്ദേഹത്തിന്റെ വലിയച്ഛന്റെ വാസസ്ഥലത്തിലേക്ക് പോകുന്നതിൽ നിന്നും വിലക്കി. അപ്പൊ അതാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ യുധിഷ്ഠിരൻ മനസ്സിലാവും അവിടെ പോകാൻ പാടില്ല, വലിയച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത്.
എന്തെന്നാൽ സ്വന്തം യോഗശക്തിയാൽ അദ്ദേഹം ദേഹം വെടിഞ്ഞപ്പോൾ നിമിഷം പോലും ധൃതരാഷ്ട്രർക്ക് സംസ്കാര കർമ്മത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം എന്തിനാണ് നമ്മളെ ബന്ധുക്കളെ ആവശ്യം? നമ്മൾ എന്തുകൊണ്ടാണ് ആ ബോഡി കൊണ്ടുവരും, ഒരു കുഴിയിൽ വെക്കും, അല്ല വിറകൊക്കെ അടക്കി അതിൽ വെച്ചിട്ടാണ് ദഹിപ്പിക്കുക. അല്ലെങ്കിൽ വേറെ മത ഇത് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ കുഴിച്ചിടുകയാണ് ചെയ്യുക അല്ലെ, അതിന്റെ ഉള്ളിൽ വെച്ചിട്ട്. അപ്പൊ ഇത് പക്ഷെ ഇവിടെ എന്താണ്, അദ്ദേഹത്തിന് സംസ്കാര കർമ്മത്തിന്റെ ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ശരീരം താനേ എരിഞ്ഞ് ഭസ്മമാകുമെന്ന് നാരദ മുനി സൂചിപ്പിച്ചു. യോഗ പ്രക്രിയയുടെ പരിപൂർണത എന്നത് അത്തരം യോഗശക്തിയാൽ പ്രാപ്തമാകുന്നു. ഒരു യോഗിക്ക് സ്വയം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശരീരം ഉപേക്ഷിക്കാനും വർത്തമാന ഭൗതിക ശരീരത്തെ സ്വസൃഷ്ടിതമായ അഗ്നിയാൽ ഭസ്മീകരിച്ച് താൻ ആഗ്രഹിക്കുന്ന ഏത് ലോകവും പ്രാപ്തമാക്കാനും കഴിയുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക് നമ്മുടെ ആത്മാവിന്റെ ഗുണങ്ങൾ. ശരിക്കും ഇത് നമ്മൾക്കും ഓരോരുത്തർക്കുള്ള ഗുണങ്ങളാണ്. ശരിക്കും പറഞ്ഞാല് ഇത് ധൃതരാഷ്ട്രന് മാത്രമോ അല്ലെങ്കിൽ യുധിഷ്ഠിരന് മാത്രമോ കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. നമ്മളിൽ ഓരോരുത്തർക്കും ആ കഴിവുണ്ട്. നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ഇത്തരം കഴിവുകൾ ഉള്ളതാണ്. പക്ഷെ നമ്മൾ അത് ഏത് ലെവലിലേക്ക് കൊണ്ട് താത്തിയിട്ടുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് ഒന്നും ചിന്തിക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ ഇങ്ങനത്തെ ഒരു പവർ നമ്മൾക്ക് കിട്ടും എന്നുള്ളത് നമ്മൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. അത്രയും പവറാണ് നമ്മളുടെ എന്തിനുള്ളത്, ആത്മാവിനുള്ളത്. അത് ഭഗവാന്റെ അംശമാണ്. അപ്പോ എന്താണ്, ആ പൂർണ്ണമായും ആ ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക് നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ ഏത് സമയം വേണമെങ്കിലും നമുക്ക് ശരീരം ഉപേക്ഷിക്കാം. അതുപോലെ തന്നെ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാലും ആ ശരീരത്തെ സ്വയം എരിക്കാൻ, അതായത് ഭസ്മീകരിക്കാനായിട്ട് സാധിക്കും, കത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ ഏത് ലോകത്തേക്ക് വേണമെങ്കിലും പോകാനും പറ്റും എന്നുള്ളതാണ്. അപ്പൊ ശുദ്ധമായ ആത്മാവാണെന്നുണ്ടെങ്കിൽ അതിന് എവിടെ പോവാനും തടസ്സങ്ങളില്ല എന്ന് മനസ്സിലാക്കണം. ഇതുപോലെ ഈ ഭൗതിക ലോകത്ത് ഏതെങ്കിലും ഒരു ലോകത്ത് അടഞ്ഞുകൂടി കിടക്കേണ്ട ആവശ്യമില്ല. എവിടേക്ക് വേണമെങ്കിലും, ഇപ്പൊ നാരദരെ ഏത് ലോകത്ത് വേണമെങ്കിലും ഫ്രീ ആയിട്ട് സഞ്ചരിക്കാനുള്ള അനുഗ്രഹം ഉണ്ട് അല്ലെ. അതാണ് പറയുന്നത്, ഏത് ലോകവും പ്രാപ്തമാക്കാനും കഴിയുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 58. ഇത് തീരും തോന്നണില്ല അല്ലെ. ഇത് ശ്ലോകം മാത്രം വായിച്ചു നിർത്താം കേട്ടോ. ഇത് ലാസ്റ്റ് ശ്ലോകമാണ്. ശരി, ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഖ്യമാനേഗ്നിബിർദേഹേ പത്യുപത്നി സഹോദരേ. പതിം സാത്വേ തമഗ്നിമനുവേക്ഷ്യതി. ഇവിടെ എന്താ പറയുന്നത്, യോഗശക്തിയാൽ ഉണ്ടാകുന്ന അഗ്നിയിൽ തന്റെ പർണശാലയോടൊപ്പം എരിഞ്ഞടങ്ങുന്ന സ്വഭർത്താവിനെ ആശ്രമത്തിന് പുറത്തു നിന്ന് വീക്ഷിക്കുന്ന സാധ്വിയായ പത്നി അതീവ ശ്രദ്ധയോടെ അഗ്നിയിൽ പ്രവേശിക്കും. അപ്പൊ യൂഷ്വലി എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭർത്താവിന്റെ കൂടെ ഭാര്യയും പോയിട്ടുണ്ടാകും അല്ലെ. അപ്പൊ അവര് ആ യോഗ അഗ്നിയില് എരിയുമ്പോ ആ അഗ്നിയിലേക്ക് തന്നെ പത്നിയും എടുത്തു ചാടിക്കൊണ്ട് സതി എന്ന് പറയൂലോ, അങ്ങനെ തന്റെ ജീവിതം അവസാനിപ്പിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇനി എടുക്കാനുള്ള സമയമില്ല കേട്ടോ. നാളെ നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തോ വായിച്ച് അവസാനിക്കോ? ഇല്ല, ഇനി ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. നാളെ കാണാം. आनंद कोटि वैष्णव वृंद की जय, प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि बोल। हरे कृष्ण। हरे कृष्ण माता जी।